ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായുണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാ കാലത്തിൻ്റെ 4-ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമുക്ക് ധ്യാനത്തിനായി സഭ നൽകുന്ന വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, ശ്ലീഹാ കാലം വചനപ്രഘോഷണത്തിൻ്റെ സന്ദേശമാണല്ലോ നമുക്ക് നൽകുന്നത്. ഈ വചനപ്രഘോഷണവുമായി ബന്ധപ്പെട്ട ഒരു തിരുവചന ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 58-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് നൽകുന്ന പ്രബോധനം, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പമാണ് എന്ന് പറയുന്നതും, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്നൊക്കെ പറയുന്നത്, കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത് ഈ 60-ാമത്തെ വാക്യത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈശോയുടെ ശിഷ്യന്മാരുടെ പ്രതികരണം നെഗറ്റീവായിരുന്നു. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഈ വചനം കഠിനമാണ് എന്നൊക്കെ പറയുന്നത്. അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ കർത്താവ് പറയുന്ന ഒരു സന്ദേശമുണ്ട്. അതായത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. അത് പ്രിയമുള്ളവരെ, ഈശോ നിത്യജീവനിലേക്കുള്ള ഒരു പാത തുറന്നു തന്നുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ആ ജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള വഴികാട്ടിയായി നമ്മൾക്ക് മാതൃക നൽകുകയായിരുന്നല്ലോ. ഈശോയുടെ സന്ദേശങ്ങളിലെല്ലാം ഈ ഒരു ആശയം നമുക്ക് കാണാൻ കഴിയും. നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് തന്നിൽ വിശ്വസിക്കുന്നവർക്കൊക്കെ വഴിയൊരുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിത്യജീവന് ഏറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ 6-ാം അധ്യായത്തിൽ തന്നെ വളരെ വിസ്തരിച്ച് നിത്യജീവൻ്റെ ആവശ്യകതയെക്കുറിച്ചും നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രവേശന സാധ്യതകളെക്കുറിച്ചും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്നത് വഴി ഒരാൾ നിത്യജീവൻ അവകാശമാക്കുമെന്നൊക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ, വാഗ്ദാനങ്ങൾ കർത്താവ് നൽകുകയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. അതെ, വചനപ്രഘോഷണത്തിലൂടെ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത് അതുതന്നെയാണ്. ഒരാൾ ആത്മാവിലൂടെ വളർന്ന് ജീവനിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിലുള്ള ജീവനെക്കുറിച്ചല്ല കർത്താവ് ഇവിടെ പറയുന്നത്, മറിച്ച് വരാനിരിക്കുന്ന നിത്യജീവനിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. പിതാവിലുള്ള ഏകീഭാവമാണ്. ആ പിതാവും പുത്രനും ശിഷ്യത്വവും തമ്മിൽ ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഈ വചനഭാഗത്ത് 65-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ, പിതാവിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണല്ലോ ആത്യന്തികമായ ലക്ഷ്യം. അത് പുത്രനിലൂടെയേ സാധിക്കുകയുള്ളൂ എന്ന് 14-ാം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ടല്ലോ. ഇവിടെ പിതാവിലേക്ക് എത്തിപ്പെടണമെങ്കിൽ, ആ നിത്യജീവൻ അവകാശമാക്കണമെങ്കിൽ, ശിഷ്യത്വത്തിൽ പ്രവേശിച്ച് ശിഷ്യനായിരുന്നു കൊണ്ട് ഈശോയിൽ വിശ്വസിച്ച് അതിലേക്ക് വളരണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വചന പ്രഘോഷണവും ഈ ആശയം തന്നെയാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ വ്യാമോഹങ്ങൾക്ക് വേണ്ടി, ശരീരത്തിൻ്റെ ദാഹശമനത്തിന് വേണ്ടിയല്ല സുവിശേഷ പ്രഘോഷണം നടത്തേണ്ടത്, മറിച്ച് ആത്മാവിലേക്കും ജീവനിലേക്കും ഒരുവനെ നയിക്കുന്നതായിരിക്കണം സുവിശേഷ പ്രഘോഷണമെന്ന് കർത്താവ് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടി കർത്താവ് പറയുന്നുണ്ട്. വചനപ്രഘോഷണം നടത്തുമ്പോൾ അതിൽ വിശ്വസിക്കാൻ കഴിയണം. കർത്താവിൻ്റെ കൂടെയുള്ള ശിഷ്യന്മാർക്ക് ഈ വിശ്വാസക്കുറവുണ്ടായിരുന്നു, വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്, കർത്താവിൽ വിശ്വസിക്കാത്തവരായി
നിങ്ങളിൽ ചിലരുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അനേകം ശിഷ്യന്മാർ കർത്താവിനെ വിട്ടുപോവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ കർത്താവിൽ വിശ്വസിക്കുന്നവരാണെന്ന് അഭിമാനിക്കുന്നവരാണ്. എന്നാൽ കർത്താവിൻ്റെ പ്രബോധനങ്ങൾ കേൾക്കുമ്പോൾ അതിനോട് മറുതലിക്കുന്നവർ, അതിനോട് നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നവർ എപ്പോഴും കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരല്ല. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവരൊക്കെ വിശ്വാസക്കുറവ് മൂലം കർത്താവിനെ വിട്ടുപോകുന്നവരാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ പരമ്പരാഗത വിശ്വാസികളാണെന്ന് അഭിമാനിക്കുന്നവരാണ്. പാരമ്പര്യ വിശ്വാസ കുടുംബത്തിൽ ജനിച്ച് വളർന്നവരാണെന്ന് അഭിമാനിക്കുന്നവരാണ്. എന്നാൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ നേരിടേണ്ടി വരുമ്പോൾ, അഭിമുഖീകരിക്കാൻ വേണ്ടി വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയാതെ നമ്മുടെ വിശ്വാസത്തിൽ കുറവ് സംഭവിക്കുന്നവരായി മാറുകയും ഒരുപക്ഷേ കർത്താവ് വചനത്തിൽ പറയുന്നത് പോലെ കർത്താവിനെ വിട്ടുപോകുന്നവരുമായി മാറുകയാണ്. പ്രിയമുള്ളവരെ, അത് അരാജകത്വത്തിലേക്കുള്ള, പരാജയത്തിലേക്കുള്ള, നാശത്തിലേക്കുള്ള വഴിയാണ് ഈ വിട്ടുപോകൽ എന്നത് നമ്മൾ തിരിച്ചറിയണം. കർത്താവിനെ വിട്ടുപോയാൽ പിന്നെ നമ്മൾ പോകുന്നത് പിശാചിൻ്റെ അടുത്തേക്കാണ്. പിശാചിൻ്റെ അടുത്തേക്ക് പോയാൽ പിന്നെ നമ്മളെ നയിക്കുന്നത് ദുരാത്മാവാണ്. ദുരാത്മാവ് ഒരിക്കലും രക്ഷയിലേക്ക് നയിക്കുകയില്ല, നാശത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഒരുവൻ്റെ ജീവിതം പൂർണ്ണമായും പരാജയപ്പെട്ടു പോയി അവൻ നരകാഗ്നിക്ക് ഇരയായി മാറുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് കർത്താവിലുള്ള വിശ്വാസത്തിൽ വളർന്ന് ഏതെല്ലാം പ്രതിസന്ധികളുണ്ടായിരുന്നാലും ദൈവവചനത്തിന് കാതുകൊടുത്തുകൊണ്ട്, ദൈവവചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, കർത്താവിൻ്റെ ആത്മാവും ജീവനുമായ കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ നമുക്ക് തിരിച്ചറിവുണ്ടാകണം. ഈ വചനമായിരിക്കണം നമുക്ക് ജീവൻ പ്രദാനം ചെയ്യുന്നത്. അത് ശാരീരികമായ ജീവനല്ല, മറിച്ച് നിത്യജീവനാണ്. അതുകൊണ്ട് ശരീരത്തിൻ്റെ വ്യാമോഹങ്ങളെ വിട്ടകന്ന്, ശരീരത്തിൻ്റെ ആസക്തികളെ അകന്ന്, ലൗകികമായ നേട്ടങ്ങളെ വിട്ടകന്ന് ഈശോയോട് ചേർന്ന് നിൽക്കുവാനുള്ള വലിയ ആഹ്വാനമാണ് ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്നത്. അപ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുകയാണ്, തിരഞ്ഞെടുക്കപ്പെട്ട 12 പേരുണ്ടല്ലോ, അവരോടും കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങളും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുവോ? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കർത്താവ് തന്റെ ശിഷ്യഗണത്തിൽ ആരെയും നിർബന്ധിച്ചു നിർത്തുന്നില്ല. വിളിച്ചു, കൂട്ടിച്ചേർത്തു, കൂടെ കൊണ്ടു നടന്നു. പക്ഷേ ആരെയും നിർബന്ധിച്ച് കൂടെ നിർത്തുന്നില്ല. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾക്കും വിട്ടുപോകാൻ ആഗ്രഹമുണ്ടോ? നേതാവായ പത്രോസ് പറയുകയാണ്, കർത്താവേ, ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്? നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടല്ലോ. അതെ, ആ ഒരു തിരിച്ചറിവ് പത്രോസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദൈവാനുഗ്രഹത്തിന്റെ വെളിപ്പെടുത്തലാണ്. കർത്താവ് വഴിയും സത്യവും ജീവനുമാകുന്നു എന്നുള്ള പ്രഖ്യാപനം ശിരസാവഹിച്ചുകൊണ്ട് ശിഷ്യന്മാർക്ക് ആ ബോധ്യത്തിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ നിരന്തരമായ ശിഷ്യത്വ ജീവിതത്തിന് വലിയ സാക്ഷ്യമായി മാറുകയാണ്. അതുകൊണ്ടാണ് മരണം വരെ കർത്താവിൻ്റെ പ്രബോധനങ്ങൾ ഉൾക്കൊണ്ട്, പ്രബോധനങ്ങൾ സ്വീകരിച്ച് അത് പകർന്നു കൊടുത്തുകൊണ്ട് സഭയെ പടുത്തുയർത്തുവാനായി, സഭയെ മുന്നോട്ട് നയിക്കുവാനായി കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് സാധിച്ചത്, കർത്താവിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചത് എന്നൊരു സത്യം ഈ തിരുവചനം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് കർത്താവിന് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് ആരും നിർബന്ധിച്ച് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വരമുള്ളവർക്ക് മാത്രമേ, വിളിയുള്ളവർക്ക് മാത്രമേ അവിടെ നിൽക്കാൻ കഴിയുകയുള്ളൂ. അത് നിർബന്ധത്തിൻ്റെ പേരിൽ ചെയ്യേണ്ട കാര്യമല്ല, മറിച്ച് ഓരോരുത്തരും സ്വയം കർത്താവിനെ തിരിച്ചറിഞ്ഞ്, നിത്യജീവന്റെ ആധാരമാണ് കർത്താവിനെ തിരിച്ചറിഞ്ഞ് അതിൽ ഉൾച്ചേരുവാൻ തീവ്രമായ ആഗ്രഹം പ്രകടിപ്പിക്കേണ്ടത് ഒരു ശിഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സഹകരണമാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവാണ് വിളിക്കുന്നതും കൂട്ടിച്ചേർക്കുന്നതുമൊക്കെ എങ്കിലും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കർത്താവിനെ വിട്ടുപോകാം. പക്ഷേ തിരിച്ചറിഞ്ഞ് കർത്താവിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും നിത്യ രക്ഷയുടെ അടയാളമാണ്. അതുകൊണ്ട് ഈ ശിഷ്യന്മാരെ പോലെ നമുക്കും തിരിച്ചറിയാം, കർത്താവാണ് ജീവനും ആത്മാവും. അവിടുത്തെ പ്രബോധനമാണ്, അവിടുത്തെ തിരുവചനമാണ് ജീവനും ആത്മാവും. ആ വചനത്തോട് പ്രത്യത്തെരിച്ചുകൊണ്ട്, വചനം ജീവിതത്തിൽ പ്രായോഗികമാക്കിക്കൊണ്ട്
ഈശോയ്ക്ക് സാക്ഷ്യമായി മാറി പിതാവാകുന്ന നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.